രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. കേൾക്കുന്നില്ലേ? മാതാജി പ്രണാമം. മാതാജി പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ഞാനൊന്ന് ഇതെടുക്കട്ടെ. നീ 22 എടുക്കണ്ടേ? ഇന്നലെ എടുത്തില്ലായിരുന്നു മാതാജി. മാതാജി എടുത്തതേ ഉള്ളൂ. മാതാജി അത് ക്ലാസ് എടുത്തില്ല. ഇന്നലെ ഞാൻ കേറിയിട്ടുണ്ടായിരുന്നു മാതാജി. അതെ, അൻവാസിംഗ് ആയിരുന്നു ഇന്നലെ. ഇന്നലെ ഞാനുണ്ടായിരുന്നു ഇവിടെ. എനിക്കറിയില്ല, അറിയില്ലല്ലോ എങ്ങനെയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഉമ്മത്തിമിരന്തസ്യ നാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുन् വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം
ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. മദേകബന്ധോ മത്സംഗിൻ മദ്നിഷ്ഠാരകമദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കീ ജയ്. ശ്രീല പ്രഭുപാദ് കീ ജയ്. ശ്രീമദ് ഭാഗവതം സ്കന്ധം 2 അധ്യായം 2 അന്തരംഗസ്ഥനായ ഭഗവാൻ. ശ്ലോകം 22. ഓം നമോ ഭഗവതേ വാസുദേവായ. യതി പ്രയാസ്യൻ നൃപപാരമേഷ്ട്യം മുദയദ്വിഹാരം അഷ്ടാധിപത്യം ഗുണസന്നിവായേ സഹൈവ ഗച്ഛേൻ മനസേന്ദ്രിയൈഷ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യതി പ്രയാസ്യൻ നൃപപാരമേഷ്ട്യം വൈഹായസാനാമുദയദ്വിഹാരം അഷ്ടാധിപത്യം ഗുണസന്നിവായേ സഹൈവ ഗച്ഛേൻ മനസേന്ദ്രിയൈഷ. ഹരേ കൃഷ്ണ. പ്രയാസ്യൻ ആഗ്രഹം കാത്തു സൂക്ഷിക്കുക. നൃപ ഹേ രാജാവേ. പാരമേഷ്ട്യം ഭൗതിക ലോകത്തിലെ ഭരിക്കപ്പെടുന്ന ഗ്രഹം. വൈഹായസാനാം വൈഹായസരെന്ന് അറിയപ്പെടുന്നവർ. ഉദ ഇപ്രകാരം പറഞ്ഞു. യത് എന്താകുന്നു. വിഹാരം സുഖാസ്വാദനത്തിനുള്ള സ്ഥലം. അഷ്ട ആധിപത്യം അഷ്ടസിദ്ധികളുടെ മേലുള്ള ആധിപത്യം. ഗുണസന്നിവായെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണാത്മക ലോകത്തിൽ. സഹ ഒപ്പം. ഏവ തീർച്ചയായും. ഗച്ഛേത് പോകണം. മനസാൽ അനുശക്തമായി. ഇന്ദ്രിയൈഹി ഇന്ദ്രിയങ്ങളും. ച കൂടി. വർത്തനം ഭാവാർത്ഥം എസി ഭക്തിവേദാന്ത സംശ്ല പ്രഭാത് കീ ജയ്. എന്നിരുന്നാലും ഹേ നൃപ, അത്യുന്നത ലോകമായ ബ്രഹ്മലോകത്തേക്കുള്ള സ്ഥാനാന്തര പ്രാപ്തിയോ അഷ്ടസിദ്ധികളുടെ പ്രാപ്തിയോ ശൂന്യാകാശത്ത് വൈഹായസന്മാരോടൊത്തുള്ള സഞ്ചാരമോ അസംഖ്യം ലോകങ്ങളിൽ ഏതെങ്കിലും ഒന്നിലെ സന്നിവേശമോ പോലെയുള്ള ഉത്കർഷമായ ഭൗതിക സുഖാസ്വാദനങ്ങൾക്കുള്ള അഭിവാഞ്ച ഒരു യോഗി കാത്തു സൂക്ഷിക്കുന്ന പക്ഷം ഭൗതികമായി രൂപപ്പെടുത്തിയ മനസ്സ്, ഇന്ദ്രിയങ്ങൾ എന്നിവയെ കൂടി അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിനെ കൊണ്ടുപോകേണ്ടതായുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഒരു യോഗി ഭഗവാനെ ധ്യാനിക്കുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞു തന്നത് അല്ലെ. നേരത്തെ ശുകദേവ ബ്രഹ്മർഷി പറഞ്ഞു കൊടുക്കുന്നത് എന്താണ്? നമ്മള് മനസ്സിലെ എല്ലാ ആഗ്രഹങ്ങളും ഒരു ആഗ്രഹങ്ങളും ഇല്ലാതെ വേണം നമ്മള് യോഗചര്യയില് പുരോഗമിക്കാനായിട്ട്. അത് യോഗയിൽ വരുമ്പോ എങ്ങനെയാണ്? നമ്മൾ ഫോഴ്സ്ഫുള്ളി മനസ്സിനെ കൺട്രോൾ ചെയ്യും അല്ലെ. നമ്മുടെ ചിന്തകളെ ആഗ്രഹങ്ങളെയൊക്കെ ഫോഴ്സ്ഫുള്ളി കൺട്രോൾ ചെയ്യും. ഭക്തിയിൽ വരുമ്പോ എങ്ങനെയാണ്? ഭക്തിയിൽ വരുമ്പം നമ്മൾ ഒന്നും കൺട്രോൾ ചെയ്യേണ്ട ആവശ്യമില്ല. എന്ത് ചെയ്താൽ മതി? നമ്മുടെ കൃത്യമായ സാധന നമ്മൾ ചെയ്യണം ഭഗവാനിൽ വിശ്വാസത്തോടു കൂടി. അപ്പോൾ ഋഷികേശനായ ഭഗവാൻ തന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്തോളും. പക്ഷെ യോഗയിൽ അങ്ങനെയല്ല. യോഗയിൽ നമ്മൾ തന്നെ നമ്മളെ മനസ്സിനെ കൺട്രോൾ ചെയ്യണം. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് ശുകദേവ ബ്രഹ്മർഷി. അതായത് ഇങ്ങനെ നിങ്ങൾ അഷ്ടസിദ്ധികളൊക്കെ ചെയ്യുമ്പോൾ, അതായത് അഷ്ടാംഗ യോഗയൊക്കെ ചെയ്യുന്ന സമയത്ത് എങ്ങാനും നിങ്ങളുടെ ഉള്ളിൽ വല്ല ഭൗതികമായ ആഗ്രഹം ഉണ്ടെങ്കിൽ, അതാണ് ഇവിടെ പറയുന്നത്, അസംഖ്യം ലോകങ്ങളിൽ ഏതെങ്കിലും ഒന്നിലെ സന്നിവേശമോ പോലെയുള്ള ഉത്കർഷമായ ഭൗതിക സുഖാസ്വാദനങ്ങൾക്കുള്ള അഭിവാഞ്ച. ഏതൊക്കെയാണ്? ബ്രഹ്മലോകത്ത് എത്താനുള്ളത്, അതുപോലെ അഷ്ടസിദ്ധികൾ ലഭിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ശൂന്യാകാശത്ത് സഞ്ചരിക്കാനായിട്ട്, പിന്നെ പല പല ഗ്രഹവ്യൂഹങ്ങളുണ്ട് അല്ലെ. അവിടെ ഏതിലേക്കെങ്കിലും പോകാം. ഇപ്പൊ ചന്ദ്രനിലേക്ക് പോകണം, സൂര്യനിലേക്ക് പോകണം എന്നൊക്കെ ഇങ്ങനെയുള്ള ആഗ്രഹം. അങ്ങനെയുള്ള ആഗ്രഹങ്ങള് ഒരു യോഗി കാത്തു സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ ഭൗതികമായി രൂപപ്പെടുത്തിയ മനസ്സ്, ഇന്ദ്രിയങ്ങൾ എന്നിവയെ കൂടി അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം മരിക്കുമ്പോൾ, അതായത് എങ്ങനെയാണ് ഒരു യോഗി ശരീരം ഉപേക്ഷിക്കുന്നത് എന്ന് വരെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പൊ ആ ശരീരം ഉപേക്ഷിക്കുന്ന സമയത്ത് ആ യോഗിയുടെ ഉള്ളിൽ എങ്ങാനും ഇതുപോലെയുള്ള വല്ല ആഗ്രഹങ്ങളും ഉണ്ടെങ്കിൽ, ഉന്നത ലോകങ്ങളിൽ പോകാനോ മറ്റ് ഗ്രഹവ്യൂഹങ്ങളിലേക്ക് പോകാനോ അല്ലെങ്കിൽ അഷ്ടസിദ്ധി ലഭിക്കാനോ ഒക്കെയുള്ള ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ ആ ആഗ്രഹങ്ങളും കൂടെ അതായത് ആ ആഗ്രഹങ്ങളോട് കൂടിയ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഈ 3 സൂക്ഷ്മ ശരീരങ്ങൾ അദ്ദേഹത്തിന് കൂടെ കൊണ്ടുപോകേണ്ടതായിട്ട് വരും. അങ്ങനെ കൂടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്താണ്? അദ്ദേഹത്തിന് ആധ്യാത്മിക ലോകത്തേക്ക്
പ്രവേശിക്കാൻ പറ്റില്ല അല്ലെ. നമ്മള് ഈ സൂക്ഷ്മ ശരീരം കൂടെ ഉപേക്ഷിച്ച് പോകുമ്പോൾ മാത്രമേ നമുക്ക് ആധ്യാത്മിക ശരീരം ലഭിക്കുള്ളൂ. ആർത്തമേസി ഭക്തി വേദാന്ത സംശ്ല പ്രഭാത് കിച്ചേ. ഉന്നത ഗ്രഹ സമൂഹങ്ങളിൽ ഭൗതിക സുഖാസ്വാദനങ്ങൾക്ക് താഴ്ന്ന ഗ്രഹ സമൂഹങ്ങളിൽ ഉള്ളതിനേക്കാൾ അനേകായിരം മടങ്ങ് വിപുലമായ സൗകര്യങ്ങളുണ്ട്. അത്യുന്നത ഗ്രഹ സമൂഹങ്ങളിൽ ബ്രഹ്മലോകം, ധ്രുവലോകം പോലുള്ളവ അടങ്ങിയിരിക്കുന്നു. അവയെല്ലാം തന്നെ മഹർലോകത്തിന് ഉപരിയായി സ്ഥിതി ചെയ്യുന്നു. ആ ലോകങ്ങളിലെ നിവാസികൾക്കെല്ലാം യോഗ പരിപൂർണതയുടെ അഷ്ടസിദ്ധികളും അധികാരപ്പെടുത്തി നൽകിയിട്ടുണ്ട്. അവർക്ക് യോഗ പരിപൂർണതയുടെ ദുർജ്ഞേയമായ പ്രക്രിയകൾ അഭ്യസിക്കുകയും പരിശീലിക്കുകയും വേണ്ട. മാത്രവുമല്ല, അണുവിനെ പോലെ ചെറുതാകാനും അണിമാസിദ്ധി, മൃദുവായ ഒരു തുവലിനേക്കാൾ ഘനമില്ലാതെ ആകാനും ലഘിമാസിദ്ധി, എന്തും ഏതും എവിടെ നിന്നും ഏതിൽ നിന്നും ആർജിക്കാനും പ്രാപ്തിസിദ്ധി, ഘനമുള്ളതിനേക്കാൾ ഘനമുള്ളവനാകാനും മഹിമാസിദ്ധി, സ്വതന്ത്രമായി പ്രവർത്തിക്കാനും വിസ്മയകരമായ എന്തെങ്കിലും സൃഷ്ടിക്കാനും അല്ലെങ്കിൽ എന്തും സ്വേച്ഛയാൽ ഉന്മൂലനം ചെയ്യാനും പോലുള്ള സിദ്ധി, ഈശിത്വസിദ്ധി, വിശിത്വസിദ്ധി, എല്ലാ ഭൗതിക അംശങ്ങളെയും വശീകരിക്കാനും ഒരു അഭിലാഷത്തിനും ഖണ്ഡിക്കാൻ കഴിയാത്തത്ര ഇച്ഛശക്തി സ്വന്തമാക്കാനും പ്രാകാമ്യ സിദ്ധി, ചപല മോഹങ്ങളായാൽ പോലും തോന്നിയ പോലെ ഏത് രൂപവും ഏത് വേഷവും കൈക്കൊള്ളുവാനുള്ള കാമാവസായിതാ സിദ്ധി. അഷ്ടസിദ്ധികൾ അവർക്ക് യാതൊരു പ്രയത്നവും കൂടാതെ താനേ പ്രാപ്തമാകുന്നു. ഈ എല്ലാ സിദ്ധികളും അത്യുന്നത ലോകങ്ങളിലെ നിവാസികൾക്ക് പ്രകൃതിദത്തം പോലെ സാധാരണമാണ്. ശൂന്യാകാശത്ത് സഞ്ചരിക്കാൻ അവർക്ക് യന്ത്രത്തിന്റെയും സഹായം വേണ്ട. നിമിഷ നേരം കൊണ്ട് ഒരു ലോകത്ത് നിന്നും മറ്റൊന്നിലേക്ക് സ്വന്തം ഇച്ഛാശക്തിയാൽ സഞ്ചരിക്കാൻ അവർക്ക് കഴിയും. അപ്പോ ഇവിടെ പറയുന്നത് എന്താണ്? ഒരു യോഗി തൻ്റെ ഉള്ളിൽ ഇതുപോലെയുള്ള അഷ്ടസിദ്ധി ലഭിക്കാനോ ഉന്നത ഗ്രഹങ്ങളിലേക്ക് പോകാനോ ഒക്കെയുള്ള ഒരു ആഗ്രഹം എങ്ങാനും ഉള്ളിൽ സൂക്ഷിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ യോഗി എന്ത് ചെയ്യണം? തൻ്റെ ബുദ്ധിയും മനസ്സും മിഥ്യഹങ്കാരവും, അതായത് ഇങ്ങനെയുള്ള ഈ ആഗ്രഹങ്ങൾ സൂക്ഷിക്കുന്ന ഈ മൂന്ന് ചേർന്നിട്ടുള്ള ഒരു സൂക്ഷ്മ ശരീരം, ഈ മൂന്നും ചേർന്ന ഈ സൂക്ഷ്മ ശരീരം അദ്ദേഹം കൂടെ കൊണ്ടുപോകണം. ഇപ്പോൾ പ്രഭുപാദർ നമുക്ക് പറഞ്ഞു തരാണ്, ഈ ധ്രുവ നക്ഷത്രം നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടല്ലേ, ധ്രുവലോകം എന്ന് കേട്ടിട്ടുണ്ട്. ഈ ധ്രുവലോകം പോലെയുള്ളവർക്കൊക്കെ എന്താണ്, എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ സ്വർഗീയ ഗ്രഹങ്ങളെ പറ്റി നമ്മളൊക്കെ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. അവിടെയൊക്കെ എല്ലാ ഭൗതികമായ ഐശ്വര്യങ്ങളും സുഖ സൗകര്യങ്ങളും ഉണ്ട്. അതുപോലെ ഇവിടെ പറയുന്നു മഹർലോകം, അവയെല്ലാം തന്നെ മഹർലോകത്തിന് ഉപരിയായി സ്ഥിതി ചെയ്യുന്നു. അതായത് മഹർലോകത്തിന് ഉപരിയായിട്ടുള്ള ആ ഗ്രഹവ്യൂഹത്തിലെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അവിടെയുള്ള ആളുകളൊക്കെ എന്താണ്, അഷ്ടസിദ്ധി ഉള്ളവരാണ്. എല്ലാവർക്കും ഉണ്ട് ഈ അഷ്ടസിദ്ധികൾ. എന്തൊക്കെയാണ് അഷ്ടസിദ്ധികൾ എന്നും ഇവിടെ പറയുന്നു. ചെറുതാകാൻ, അല്ലെ, അണുവിനെ പോലെ ചെറുതാകാം, തുവലിനെ പോലെ ഘനമില്ലാത്തതാകാം, പിന്നെയോ ഏതിൽ നിന്നും എവിടെ നിന്നും ഏതിൽ നിന്നും ആർജിക്കാം, എന്തും ഏതിൽ നിന്നും എവിടെ നിന്നും ആർജിക്കാം, എന്തും നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തും ലഭിക്കും. അതുപോലെ നല്ല വെയിറ്റ് ഉള്ള ഘനമുള്ളതാവാൻ സാധിക്കും. നമുക്കറിയാം പൂതന, അതുപോലെ താടക, ഇവരൊക്കെ എന്താണ് ഇങ്ങനെയുള്ള സിദ്ധികളൊക്കെ പെട്ടെന്ന് സുന്ദരിയാവാൻ സാധിക്കുന്നുണ്ട് അവർക്ക്, അല്ലെ. അപ്പൊ രൂപം മാറാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള സിദ്ധികളിൽ ഒന്നാണ് അതൊക്കെ. പിന്നെ സ്വതന്ത്രമായി പ്രവർത്തിക്കുക, വിസ്മയകരമായ എന്തെങ്കിലും സൃഷ്ടിക്കാൻ സാധിക്കുക, എന്തും സ്വന്തം ഇച്ഛയാൽ ഉന്മൂലനം ചെയ്യുക, അതായത് ഇല്ലാണ്ടാക്കാൻ സാധിക്കുന്ന സിദ്ധി. ഇതൊക്കെ ഓരോ സിദ്ധിക്കും ഓരോ പേരും ഉണ്ട് കേട്ടോ. എല്ലാ ഭൗതിക അംശങ്ങളെയും വശീകരിക്കാനും ഒരു അഭിലാഷത്തിനും ഖണ്ഡിക്കാൻ കഴിയാത്തത്ര ഇച്ഛാശക്തി സ്വന്തമാക്കാനും, അതായത് എല്ലാവരെയും ആകർഷിക്കാനുള്ള ഒരു ശക്തി. ചപല മോഹങ്ങളായാൽ പോലും തോന്നിയ പോലെ ഏത് രൂപവും ഏത് വേഷവും കൈക്കൊള്ളുവാനുള്ള സിദ്ധി. അങ്ങനെ അഷ്ടസിദ്ധികൾ അവർക്ക് ഒരു പ്രയത്നവും കൂടാതെ, ഇപ്പൊ ആ ഉന്നത ലോകങ്ങളിൽ ഒന്നും ചെയ്യാതെ തന്നെ അവർക്ക് താനേ പ്രാപ്തമാകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഈ എല്ലാ സിദ്ധികളും ആ അത്യുന്നത ലോകങ്ങളിലെ നിവാസികൾക്ക് പ്രകൃതിദത്തം പോലെ സാധാരണമാണ്. നമുക്ക് എങ്ങനെയാണോ വായു, അല്ലെ, ശ്വസിക്കാൻ വായു ലഭിക്കുന്നത്, അതുപോലെ അവർക്ക് ഈ പറഞ്ഞ എല്ലാ സിദ്ധികളും അവിടെ ഫ്രീ ആയിട്ട് അവരുടെ ബൈ ഡീഫോൾട്ട് ജന്മനാ കിട്ടുന്ന ഒന്നാണത്. ശൂന്യാകാശത്ത് സഞ്ചരിക്കാൻ അവർക്ക് ഒരു യന്ത്രത്തിന്റെയും സഹായം വേണ്ട. അപ്പോൾ എല്ലാ ശൂന്യാകാശത്തിലും ഇങ്ങനെ സഞ്ചരിക്കാൻ ആഗ്രഹമുള്ളവർക്ക്, അങ്ങനെയുള്ള ലോകങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് എന്ത് വേണ്ട, ഈ ശൂന്യാകാശത്തേക്ക് സഞ്ചരിക്കാൻ അവർക്ക് പ്രത്യേകിച്ചൊരു ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം വേണ്ടതില്ല. നിമിഷ നേരം കൊണ്ട് ഒരു ലോകത്തു നിന്നും മറ്റൊന്നിലേക്ക് സ്വന്തം ഇച്ഛാശക്തിയാൽ സഞ്ചരിക്കാൻ അവർക്ക് കഴിയും.
ബഹിരാകാശ പേടകം പോലുള്ള യന്ത്രവാഹനങ്ങളുടെ സഹായമില്ലാതെ ഭൂലോകവാസികൾക്ക് തൊട്ടടുത്തുള്ള ഗ്രഹത്തിൽ പോലും പോകാൻ കഴിയില്ല. എന്നാൽ ഉന്നത ലോകങ്ങളിലെ അതീവ പ്രതിഭാശാലികളായ നിവാസികൾക്ക് എല്ലാം വളരെ അനായാസമായി ചെയ്യാൻ കഴിയും. അത്തരം ഗ്രഹസമൂഹങ്ങളിൽ യഥാർത്ഥത്തിൽ എന്താണ് എന്ന് അനുഭവിച്ചറിയാൻ ഒരു ഭൗതികവാദി പൊതുവേ ജിജ്ഞാസുവാകിയാൽ അവനെല്ലാം വ്യക്തിഗതമായി കാണുവാൻ ആഗ്രഹിക്കുന്നു. ഒരു സ്ഥലത്തെ സംബന്ധിക്കുന്ന ജ്ഞാനം ആർജിക്കാനായി ജിജ്ഞാസുക്കളായ വ്യക്തികൾ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്നത് പോലെ അല്പബുദ്ധികളായ അതീന്ദ്രിയവാദി ആ ഗ്രഹങ്ങളിൽ താൻ കേട്ടറിഞ്ഞ നിരവധി വിസ്മയകരങ്ങളായ വസ്തുതകൾ എന്തൊക്കെയാണെന്ന് അനുഭവിച്ചറിയാൻ അതിയായി ആഗ്രഹിക്കുന്നു. എന്നിരുന്നാലും വർത്തമാന ഭൗതിക മനസ്സ്, ഇന്ദ്രിയങ്ങൾ എന്നിവയോട് കൂടി അവിടെ പോകാനും ആഗ്രഹങ്ങളെ അനായാസേന പൂർത്തീകരിക്കാനും ഒരു യോഗിക്ക് കഴിയും. അപ്പോൾ ഇങ്ങനെയുള്ള ആഗ്രഹം വെച്ച് പുലർത്തി ഒരു യോഗി ശരീരം ഉപേക്ഷിക്കുകയാണെങ്കിൽ ആ യോഗിക്ക് സ്വാഭാവികമായിട്ട് എങ്ങോട്ടാണ് പോകാൻ സാധിക്കുക? ഈ പറഞ്ഞ മഹർലോകത്തിന് ഉപരിയായിട്ടുള്ള ലോകങ്ങളിൽ പോയാൽ എല്ലാ അഷ്ടസിദ്ധികളും എല്ലാ സൗകര്യങ്ങളും അല്ലെ, ശൂന്യാകാശത്ത് വാഹനങ്ങളൊന്നും ഇല്ലാതെ സഞ്ചരിക്കാൻ സാധിക്കണം. ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ നമുക്ക് അവിടെ പോയിട്ട് അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് അറിയാനുള്ള ഒരു മോഹം വന്നു പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഗ്രഹവ്യൂഹങ്ങളിലേക്ക് നമ്മളെ ഭഗവാൻ ഷിഫ്റ്റ് ചെയ്യും. ഭൗതിക മനസ്സിന്റെ പ്രഥമവും പ്രധാനവുമായ പ്രവണത ഭൗതിക ലോകത്തെ അടക്കി ഭരിക്കുകയാണ്. മുകളിൽ സൂചിപ്പിച്ച എല്ലാ സിദ്ധികളും ലോകത്തിന്റെ മേലുള്ള ആധിപത്യത്തിന്റെ ലക്ഷണങ്ങളാണ്. മിഥ്യയും അസ്ഥിരവുമായ ദർശനത്തെ ആരാഞ്ഞറിഞ്ഞ മിഥ്യയും അസ്തിത്വവുമായ ദർശനത്തെ ഭരിക്കാനുള്ള അതിതാത്പര്യമുള്ളവരല്ല ഭഗവത് ഭക്തർ. പ്രത്യുത പരമപ്രബലനായ ഭഗവാനാൽ ഭരിക്കപ്പെടാൻ ഭക്തൻ ആഗ്രഹിക്കുന്നു. പരമപ്രബലനായ അഥവാ പരമാധികാരിയായ ഭഗവാനെ സേവിക്കാനുള്ള ഭക്തന്റെ ആഗ്രഹം ആത്മീയം അഥവാ അതീന്ദ്രിയമാകുന്നു. ആത്മീയ രാജ്യത്ത് പ്രവേശനം സിദ്ധിക്കാൻ ഒരുവൻ മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളുടെയും ഈ പവിത്രത ആർജിക്കേണ്ടതാകുന്നു. ഭൗതികമായ മനസ്സാൽ ഒരുവനെ പ്രപഞ്ചത്തിലെ ഏറ്റവും ഉത്കൃഷ്ടമായ ഗ്രഹത്തിൽ എത്തിച്ചേരാൻ കഴിയും. എന്നാൽ ആർക്കും ദൈവരാജ്യത്ത് ഭഗവത് ധാമത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുകയില്ല. അപ്പോൾ ഒരു യോഗി എന്താണ് ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ചു, പക്ഷെ എന്നാലും അയാളുടെ ഉള്ളിൽ ഒരു ചെറിയ ആഗ്രഹം വന്നു പോയാൽ എന്താണ് ആ ഒരു ഗ്രഹവ്യൂഹങ്ങളിലേക്ക് അദ്ദേഹത്തിന്റെ ആഗ്രഹം സഫലീകരിക്കാൻ തക്കതായ ഒരു ഗ്രഹവ്യൂഹത്തിലേക്ക് അദ്ദേഹത്തെ ഷിഫ്റ്റ് ചെയ്യേണ്ടി വരും. അദ്ദേഹം അവിടെ പോകേണ്ടി വരും. എവിടെ പോകാൻ പറ്റില്ല? ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ പറ്റില്ല. കാരണം ഭൗതികമായ ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് എവിടം വരെയാണ് ഷട്ടിൽ അടിക്കാൻ പറ്റുക? ബ്രഹ്മലോകം വരെ അല്ലെ? ബ്രഹ്മലോകം വരെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഏതുപോലെ എന്നാ പറയുന്നത്? നമ്മള് ഈ എന്താ അതിന് പറയാ, ഇങ്ങനെ ജയന്റ് വീൽ ഇല്ലേ, ജയന്റ് വീൽ, ഇങ്ങനെ മുകളിലും താഴെയായിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുന്ന ജയന്റ് വീൽ. അതുപോലെ നമ്മൾ ബ്രഹ്മലോകത്ത് പോകും, താഴോട്ട് വരും അല്ലെ, താഴെ പാതാള ലോകം വരെ പോകേണ്ടി വരും. അപ്പോൾ അങ്ങനെ കറങ്ങിക്കൊണ്ടേ ഇരിക്കാനേ നമുക്ക് സാധിക്കുള്ളൂ. ശാശ്വതമായിട്ട് നമുക്ക് തിരിച്ചു പോകണമെങ്കിൽ എവിടെ തന്നെ പോകണം? ഭഗവാന്റെ അടുത്തേക്ക് തന്നെ പോകണം അല്ലെ? ആ ഭഗവാന്റെ അടുത്തേക്ക് പോകണമെങ്കിൽ പക്ഷെ എന്തുണ്ടാവാൻ പാടില്ല? ഭൗതികമായിട്ടുള്ള ഈ സൂക്ഷ്മ ശരീരം നമ്മുടെ കൂടെ ഉണ്ടാവാൻ പാടില്ല. ഈ സൂക്ഷ്മ ശരീരം ഇല്ലാതിരിക്കണമെങ്കിൽ എന്ത് വേണം? ആ സൂക്ഷ്മ ശരീരത്തിലുള്ള മനസ്സ് അത് എംപ്റ്റി ആയിരിക്കണം അല്ലെ? ആ സഞ്ചിയിൽ ഒന്നും ഉണ്ടാവാൻ പാടില്ല. ആ മനസ്സിൽ ഒരു വിധത്തിലുള്ള ആഗ്രഹങ്ങളും ഇല്ലാതെ കംപ്ലീറ്റ്ലി എംപ്റ്റി ആയി കഴിഞ്ഞാൽ മാത്രമേ അതിവിടെ ഉപേക്ഷിക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. അതുകൊണ്ട് ഭൗതികമായ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ആഗ്രഹം നിവർത്തിക്കപ്പെടുന്ന രീതിയിലുള്ള ഒരു ശരീരം നമുക്ക് ലഭിക്കും എന്നാണ് പറയുന്നത്. അത്തരത്തിലുള്ളൊരു ഗ്രഹവ്യൂഹത്തിലേക്ക് ഭഗവാൻ നമ്മളെ ഷിഫ്റ്റ് ചെയ്യും. ആത്മീയ രാജ്യത്ത് പ്രവേശനം ലഭിക്കാൻ ഒരുവൻ മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളുടെയും ഈ പവിത്രത ആർജിക്കേണ്ടതാകുന്നു. ഭൗതികമായ മനസ്സാൽ ഒരുവന് പ്രപഞ്ചത്തിലെ ഏറ്റവും ഉത്കൃഷ്ടമായ ഗ്രഹത്തിൽ എത്തിച്ചേരാൻ കഴിയും. എന്നാൽ ആർക്കും ദൈവരാജ്യത്ത് ഭഗവത്ധാമത്തിൽ പ്രവേശിക്കാൻ കഴിയുകയില്ല. ഇന്ദ്രിയാസ്വാദനത്തിൽ ആവേഷ്ടിതമാകാത്ത പക്ഷം ഇന്ദ്രിയങ്ങളെ ആത്മീയമായ പരിശുദ്ധതയുള്ളതെന്ന് വിശേഷിപ്പിക്കുന്നു. ഇന്ദ്രിയങ്ങൾ കർമ്മങ്ങൾ ആവശ്യപ്പെടുന്നവയാണ്. ആകയാൽ അവയെ ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുത സേവനത്തിൽ പരിപൂർണമായും വ്യാപൃതമാക്കുമ്പോൾ അവയ്ക്ക് ഭൗതിക ദൂഷണത്തെക്കാൾ അശുദ്ധമായി തീരാനുള്ള അവസരം ഉണ്ടാവുകയില്ല. അതായത് ഋഷികേശ സേവനം ഭക്തിരുത്തത് ഉച്യത്തെ. നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ സേവിക്കണം അല്ലെ? നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ എന്താണ്? എന്തെങ്കിലുമൊക്കെ ആസ്വദിക്കാനും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കാനും ആഗ്രഹിക്കുന്നതാണ് അല്ലെ? എല്ലാ ഇന്ദ്രിയങ്ങൾക്കും ആഗ്രഹങ്ങളുണ്ട്, പ്രവർത്തിക്കാനുള്ള പ്രവർത്തനക്ഷമതയും ഉണ്ട്, കഴിവും ഉണ്ട് അല്ലെ? അതിനൊക്കെ പ്രവർത്തിച്ചുകൊണ്ടേ ഇരിക്കുകയും വേണം. അപ്പൊ ആ പ്രവർത്തനം നമ്മൾ എന്ത് ചെയ്യണം? ഭഗവത് സേവനമായിട്ട് കൺവേർട്ട് ചെയ്യണം, മാറ്റിമറിക്കണം. അപ്പോഴാണ്, അതായത് കരോഷി യദശ്നാസി
യജ്ജുഘോഷിത ദാസ്യത് തപസ്സിസി കൗന്ദേയ മത് കുരുഷ്വ മതർപ്പണം. അപ്പോൾ അതുപോലെ ഭഗവാൻ എന്ത് ചെയ്യുന്നുണ്ടോ അതൊക്കെ ഭഗവാന്റെ സേവനമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ മാത്രമാണ് നമ്മുടെ ഇന്ദ്രിയങ്ങള് പരിശുദ്ധീകരിക്കപ്പെടുള്ളൂ. കേൾക്കുന്നില്ലേ? ഹരേ കൃഷ്ണ. കിട്ടുന്നുണ്ട് മാതാജി. യോഗീശ്വരാണാം ഗതിമാഹുരന്ത അന്തർബഹിസ്ത്രിലോക്യ പവനാന്തരാത്മനാം ന കർമ്മഭിസ്താം ഗതിമാപ്നുവന്തി വിദ്യാ തപോ യോഗ സമാധി ഭാജാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ വാസുദേവായ. യോഗേശ്വരാണാം ഗതിമാഹുരന്തർ ത്രിലോക്യാ പവനാന്തരാത്മനാം കർമ്മഭിസ്താം ഗതിമാപ്നുവന്തി വിദ്യാ തപോ യോഗ സമാധി ഭാജാം. രേഷ്ണ മാതാജി കമ്പ്യൂട്ടർ ശരിയായില്ലേ? ഇല്ല മാതാജി, ലാപ്ടോപ്പിലാണ്, ഫോണിലാണ്. എനിക്ക് മനസ്സിലായി, ഫോണിലാണ്. ഹരേ കൃഷ്ണ. ശരിയാക്കാൻ കൊടുത്തോ? ഇല്ല മാതാജി. യോഗ ഈശ്വരാണ മഹാമുനിമാരുടെയും ഭക്തന്മാരുടെയും ഗതി പ്രപ്യസ്ഥാനം ആഹുഹു ഇപ്രകാരം പറഞ്ഞു. അന്തഹ ഉള്ളിൽ, ബഹിഹി ബാഹ്യമായും, ത്രിലോകാഹ ത്രിലോകങ്ങളിൽ, പവന അന്തഹ വായുവിനുള്ളിൽ, ആത്മന സൂക്ഷ്മ ശരീരത്തിന്റെ, ന ഒരിക്കലും, കർമ്മഭിഹി കാമ്യകർമ്മങ്ങൾ മുഖേന, താം അത്, ഗതി വേഗം, ആപ്നുവന്തി പ്രാപ്തമാക്കുക, വിദ്യ ഭക്തിയുത സേവനം, തപഹ തപശ്ചര്യകൾ, യോഗ യോഗശക്തി, സമാധി ജ്ഞാനം, ഭാജാം ഭജിക്കുന്നവരുടെ, വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സംശ്ല പ്രപാദിച്ച് ആത്മീയ ശരീരത്തെ ഉദ്ദേശിക്കുന്നവരാണ് അതീന്ദ്രിയവാദികൾ. ആ നിലയ്ക്ക് അവരുടെ ഭക്തിയുടെ സേവനം, തപശ്ചര്യകൾ, യോഗശക്തി, അതീന്ദ്രിയ ജ്ഞാനം എന്നിവയുടെ ശക്തിയാൽ ഭൗതിക ലോകത്തിനകത്തും പുറത്തുമുള്ള അവരുടെ സഞ്ചാരങ്ങൾ സീമാതീതമാണ്. കാമ്യകർമ്മികൾക്ക് അഥവാ തികഞ്ഞ ഭൗതികവാദിക്ക് അവിധം അനിയന്ത്രിതമായി സഞ്ചരിക്കാൻ ഒരിക്കലും കഴിയുകയില്ല. അപ്പോ നമ്മൾ അതീന്ദ്രിയവാദികൾ എന്ന് പറയുന്നത് ആത്മീയ ശരീരത്തെ ഉദ്ദേശിക്കുന്നവരാണ്. അപ്പോ ഭൗതികമായ എല്ലാ ആഗ്രഹങ്ങളും ഉപേക്ഷിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് എന്ത് കിട്ടുക? ആത്മീയ ശരീരം കിട്ടുക, അല്ലെ? അപ്പൊ ആത്മീയ ശരീരത്തെ ഉദ്ദേശിക്കുന്നവരാണ് അതീന്ദ്രിയവാദികൾ. ആ നിലയ്ക്ക് അവരുടെ ഭക്തിയുത സേവനം, തപശ്ചര്യകൾ, യോഗശക്തി, അതീന്ദ്രിയ ജ്ഞാനം എന്നിവയുടെ ശക്തിയാൽ ഭൗതിക ലോകത്തിനകത്തും പുറത്തുമുള്ള അവരുടെ സഞ്ചാരങ്ങൾ സീമാതീതമാണ്. ഇതിന് നമുക്ക് ഉദാഹരണം പറയാൻ സാധിക്കുക നാരദ ബ്രഹ്മർഷിനെയാണ്, അല്ലെ? നാരദ ബ്രഹ്മർഷി പ്യോർ ഡിവോട്ടിയാണ്. അദ്ദേഹത്തിന് ഭൗതികമായ യാതൊരുവിധ ആഗ്രഹങ്ങളും ഇല്ല. പക്ഷെ അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റും? ഭൗതിക ലോകത്തും സഞ്ചരിക്കാം, ആധ്യാത്മിക ലോകത്തിലും സഞ്ചരിക്കാൻ സാധിക്കും. അവരുടെ അതിനുള്ള കഴിവെന്ന് പറയുന്നത് സീമാതീതമാണ്. പറഞ്ഞാൽ ഇതിന് പരിധിയില്ല. കർമ്മിക്ക് അഥവാ തികഞ്ഞ ഭൗതികവാദിക്ക് അവിധം അനിയന്ത്രിതമായി സഞ്ചരിക്കാൻ ഒരിക്കലും കഴിയുകയില്ല. അപ്പോൾ നേരത്തെയുള്ള ശ്ലോകത്തിൽ എന്ത് പറഞ്ഞു? മഹർലോകത്തിന് ഉപരിയായിട്ടുള്ള ലോകങ്ങളിലുള്ളവർക്ക് ഈ അഷ്ടസിദ്ധികളൊക്കെ ഉണ്ട്. അത് ബൈ ഡിഫോൾട്ട്, അല്ലെ, ജന്മനാ കിട്ടുന്നത് പോലെ എല്ലാവർക്കും ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒന്നാണ് എന്ത്? അഷ്ടസിദ്ധികൾ. പക്ഷെ അവരെന്താണ്? കാമ്യകർമ്മങ്ങൾ ഉള്ളവരാണ്, അല്ലെ? ഭൗതികമായ ആഗ്രഹങ്ങൾ ഉള്ളവരാണ് അവിടെ. കാരണം അവർ ഭൗതികമായ ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ അവർക്ക് എങ്ങോട്ട് പോവാം? ഭഗവദ്ധാമത്തിലേക്ക് പോയി ആത്മീയ ശരീരം സ്വീകരിക്കാം. പക്ഷെ അവർക്ക് ആ ഭൗതികമായ ആഗ്രഹങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ അവരെന്താണ്? കുറച്ച് നിയന്ത്രിതരാണ്. അവർക്ക് ഇതുപോലെയുള്ള അഷ്ടസിദ്ധികളൊക്കെ ഉണ്ടെങ്കിലും ഏതുപോലെ ആവില്ല എന്നാണ് പറയുന്നത്? ഇങ്ങനെയുള്ള ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടേതുപോലെ അനിയന്ത്രിതമായിട്ട് സഞ്ചരിക്കാൻ അവർക്ക് കഴിയില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സംശ്ല പ്രപാദിച്ച് ബഹിരാകാശ പേടകങ്ങൾ മുഖേന മറ്റ് ഗ്രഹങ്ങളിൽ എത്തിച്ചേരാനുള്ള ഭൗതിക ശാസ്ത്രജ്ഞരുടെ പ്രയത്നം വ്യർത്ഥമായൊരു ഉദ്യമം മാത്രമാകുന്നു. എങ്കിലും പുണ്യകർമ്മങ്ങളാൽ ഒരുവന് സ്വർഗലോകങ്ങളിൽ എത്തിച്ചേരാൻ കഴിയും. എന്നാൽ സ്ഥൂലമോ സൂക്ഷ്മമോ ആയ അത്തരം യാന്ത്രിക പ്രവർത്തനങ്ങളാൽ സ്വർഗം അഥവാ ജനലോകത്തിനും അപ്പുറം പോകാൻ കഴിയുമെന്ന് ഒരുവൻ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. സ്ഥൂലമായ ഭൗതിക ശരീരത്താൽ ഒന്നും തന്നെ ചെയ്യാനില്ലാത്ത അതീന്ദ്രിയവാദികൾക്ക് ഭൗതിക ലോകത്തിൽ ആന്തരികമായും ബാഹ്യമായും സർവ്വയിടത്തേക്കും സഞ്ചരിക്കുവാൻ കഴിയും. ഭൗതിക ലോകത്തിനുള്ളിൽ മഹർലോകം, ജനലോകം, തപോലോകം, സത്യലോകം എന്നിവിടങ്ങളിലേക്കും
ഭൗതിക ലോകങ്ങൾക്ക് ഉപരിയായി വൈകുണ്ഠങ്ങളിലേക്കും സീമാതീതനായ ബഹിരാകാശ യാത്രികനെ പോലെ സഞ്ചരിക്കാൻ കഴിയും. അവണ്ണമുള്ള ആകാശ സഞ്ചാരികൾക്ക് ദൃഷ്ടാന്തം നാരദമുനിയാണ്. അപ്പോൾ ഇവിടെ പ്രഭുപാദർ നാരദമുനിയെ തന്നെയാണ് ഉദാഹരണമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ പറയുന്നത് നമ്മൾ ബഹിരാകാശ പേടകങ്ങളിലൊക്കെ അന്യഗ്രഹങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ശാസ്ത്രജ്ഞന്മാരൊക്കെ ഉണ്ട് അല്ലെ. അവർക്കൊക്കെ പുണ്യപ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ വെറുതെ പോകാൻ പറ്റില്ല. ഇങ്ങനെയുള്ള ഗ്രഹങ്ങളിലേക്ക് പോകണമെങ്കിൽ എന്താണ് നമ്മൾ പറഞ്ഞു, ഭഗവത്ഗീതയിൽ എന്താ മാർഗം പറഞ്ഞിരിക്കുന്നത്? ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ അതിദേവൻ ഉണ്ടാവും അല്ലെ. ഓരോ ഫോർ എക്സാമ്പിൾ ചൊവ്വയിൽ പോകണമെങ്കിൽ ആരാണ് അതിദേവനായിട്ട് വരുന്നത്? ചന്ദ്രനാണ് അല്ലെ. അതുപോലെ സൂര്യനിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് സൂര്യദേവനെ ആരാധിക്കണം. അങ്ങനെ ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ അതിദേവൻ ഉണ്ടാവും. ആ അതിദേവനെ ആരാധിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേറെ ഒന്നും ചെയ്യാതെ തന്നെ അതാത് ഗ്രഹങ്ങളിലേക്ക് എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ പുണ്യപ്രവൃത്തി അല്ലെങ്കിൽ പുണ്യം, ഇപ്പൊ എന്ത് പുണ്യം എന്ന് നമുക്കറിയില്ല, എന്താണ് ആ പുണ്യപ്രവൃത്തി എന്ന് നമുക്കറിയില്ല. ഇപ്പൊ ഭഗവാനാണ് അത് തീരുമാനിക്കുന്നത് അല്ലെ. പുണ്യകർമ്മങ്ങളാൽ ഒരുവനെ സ്വർഗലോകങ്ങളിൽ വരെ സഞ്ചരിക്കാൻ പറ്റും. പക്ഷെ എങ്ങോട്ട് പോകാൻ പറ്റില്ല? ഈ ജനലോകത്തിന്റെ ഉപരിയിട്ട് പോകാൻ ആർക്കും പറ്റില്ല. അതും പ്രതീക്ഷിക്കരുത് എന്നാണ് പറയുന്നത്. സ്ഥൂലമായ ഭൗതിക ശരീരത്താൽ ഒന്നും തന്നെ ചെയ്യാനില്ലാത്ത അതീന്ദ്രിയവാദികൾക്ക് ഭൗതിക ലോകത്തിൽ ആന്തരികമായും ബാഹ്യമായും സർവ്വയിടത്തേക്കും സഞ്ചരിക്കുവാൻ കഴിയും. അപ്പോൾ ഭൗതികമായ യാതൊരു ആഗ്രഹവും ഇല്ലാതെ ഭഗവാനെ മാത്രം സന്തോഷിപ്പിക്കുക എന്ന് വിചാരിച്ച് സ്വന്തം കർമ്മങ്ങൾ ചെയ്യുന്ന ഒരു അതീന്ദ്രിയവാദിക്ക് മാത്രമാണ് എല്ലായിടത്തും ഒരുപോലെ സഞ്ചരിക്കാൻ കഴിയുക. ഉദാഹരണത്തിന് നാരദ ബ്രഹ്മർഷിയാണ് പറയുന്നത്. ദുർവാസാവ് മുനിയും അത്തരം ഒരു ഗഗനസഞ്ചാരിയായ യോഗിയാണ്. ഭക്തിയുത സേവനം, തപശ്ചര്യകൾ, യോഗശക്തികൾ, അതീന്ദ്രിയ ജ്ഞാനം എന്നിവയുടെ ശക്തിയാൽ ഏവർക്കും നാരദ മുനിയെയും ദുർവാസാവിനെയും പോലെ സഞ്ചരിക്കാൻ കഴിയും. ആത്മീയ ആകാശം ഭാഗികമായും ഭൗതിക ആകാശം സമഗ്രമായും ദുർവാസാവ് മുനി കേവലം ഒരു വർഷത്തിനുള്ളിൽ സഞ്ചരിച്ചു എന്ന് പറയപ്പെടുന്നു. അതീന്ദ്രിയവാദികളുടെ വേഗം ഒരിക്കലും ഭൗതികവാദികൾക്ക് ആർജിക്കുവാൻ കഴിയുകയില്ല. അപ്പോ ഇവിടെ നാരദ ബ്രഹ്മർഷി എപ്പോഴാണ് ഒരു വർഷം എടുത്ത് സഞ്ചരിച്ചത്? ഓർമ്മയുണ്ട് എല്ലാവർക്കും? അംബരീഷ് മഹാരാജാവിന്റെ കഥ കേട്ടിട്ടില്ലേ അല്ലെ? അംബരീഷ് മഹാരാജാവിന്റെ ഏകാദശി വ്രതം പാരണ വീട്ടിൽ ദേഷ്യം വന്നിട്ട് അദ്ദേഹത്തെ കൊല്ലാൻ പോയി. അപ്പോ ഭഗവാന്റെ കയ്യിലിരിക്കുന്ന സുദർശന ചക്രം വന്നിട്ട് അംബരീഷ് മഹാരാജാവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ വന്ന അസുരനെ വധിക്കുകയും പിന്നീട് ദുർവാസാ മുനിയെ വധിക്കാൻ പോവുകയും ചെയ്തപ്പോൾ ദുർവാസാ മുനി എല്ലാ ദേവീ ദേവന്മാരുടെ അടുത്തും പോയി വൈകുണ്ഠത്തിൽ വരെ ഒരു വർഷം സമയം എടുത്തു എന്നാണ് പറയുന്നത്. ഒരിക്കലും അതീന്ദ്രിയവാദികളുടെ വേഗത്തില് ഭൗതികവാദികൾക്ക് സഞ്ചരിക്കാനാവില്ല. ദുർവാസാ മുനിക്കും ഇതുപോലെ വൈകുണ്ഠം വരെയും പോകാനുള്ള ഒരു കഴിവ് ആർജിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈശ്വാനമം യാതി വിഹായ സാഗതഃ സുഷുമ്നയാ ബ്രഹ്മപഥേന ശോചിഷാം വിധൂതകൽഘോത ഹരേരുദസ്താദ് പ്രയാതി ചക്രം നൃപശൈഷുമാരം. ഹരേ കൃഷ്ണ. ഓം നമോ വാസുദേവായ. വിഹായ സാഗതഃ സുഷുമ്നയാ ബ്രഹ്മപഥേന ശോചിഷാ പ്രയാതി ചക്രം നൃപശൈഷുമാരം. ഹരേ കൃഷ്ണ. വൈശ്വാനരം അഗ്നിദേവൻ യാതി ഗമിക്കുന്നു, വിഹായസ ആകാശമാർഗേണ, ഗതഃ തരണം ചെയ്യുന്നത് വഴി, സുഷുമ്നയ സുഷുമ്നയിൽ കൂടി, ബ്രഹ്മലോകം, പതേന മാർഗേണ, ശോചിസ പ്രകാശിപ്പിക്കുന്നു, വിധൗത കഴുകിക്കളയ, കൽപഹ അഴുക്ക്, അഥ പിന്നെ, ഹരേഹെ ഭഗവാൻ ഹരിയുടെ, ഉദസ്താദ് മുകളിലേക്ക്, പ്രയാതി ചക്രം നൃപ ഹേ രാജാവേ, ശൈശുമാരം പേരായ വിവർത്തനം ഭാവാർത്ഥം ഭക്തി വേദാന്ത സംശ്ല പ്രപാദിച്ചേ. അല്ലയോ രാജാവേ, ഉന്നത ലോകത്ത് ബ്രഹ്മലോകത്ത് എത്തിച്ചേരാനായി സുഷുമ്നയെ ഉദ്ഭാസിപ്പിച്ചുകൊണ്ട് അത്തരം ഒരു യോഗി ആകാശ ഗംഗയെ തരണം ചെയ്യുമ്പോൾ അദ്ദേഹം ആദ്യം അഗ്നിദേവന്റെ ലോകമായ വൈശ്വാനരിയിലേക്ക് പോകുകയും അവിടെ എല്ലാ അശുദ്ധികളെയും മുഴുവനായും പ്രക്ഷാളനം ചെയ്ത് പൂർണ്ണമായും പരിശുദ്ധനായി തീരുകയും
അനന്തരം പരമദിവ്യോത്തമ പുരുഷനായ ഹരിയുമായി സംബന്ധിക്കാൻ ഉന്നതങ്ങളിലേക്ക് ശിശുമാര ചക്രത്തിലേക്ക് ഗമിക്കുകയും ചെയ്യുന്നു. അപ്പോ എങ്ങനെയാണ് യോഗിക്ക് ഭഗവത് ധാമത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുക? അതാണ് ഇവിടെ പറയുന്നത്. ഉന്നത ലോകമായ ബ്രഹ്മലോകത്ത് എത്തിച്ചേരാനായിട്ട് സുഷുമ്നയെ ഉദ്ഭാസിപ്പിച്ചുകൊണ്ട്, നമുക്ക് പ്രഭാതരുടെ പർപ്പോട്ട് വായിക്കാം. സുഷുമ്ന പറയുന്നത് നമ്മുടെ ശരീരത്തിൽ തന്നെയുള്ള നാഡീവ്യൂഹമാണ് അല്ലെ. അതിനെ ഉദ്ഭാസിപ്പിച്ചുകൊണ്ട് ആ യോഗി ആകാശഗംഗയെ തരണം ചെയ്യുമ്പോൾ ആദ്യം അഗ്നിദേവന്റെ ലോകത്തായ വൈശ്വാനരയിലേക്ക് എത്തും എന്നാണ് പറയുന്നത്. അവിടെ എല്ലാ അശുദ്ധികളെയും കഴുകിക്കളഞ്ഞ് പ്രക്ഷാളനം ചെയ്ത്, അതായത് കരിച്ചു കളയണം അല്ലെ. അഗ്നിദേവന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവിടെ എല്ലാം ഇല്ലാതെയാക്കുകയാണ് ചെയ്യുക. പൂർണ്ണമായും പരിശുദ്ധനായി തീരുകയും അനന്തരം പരമദിവ്യോത്തമ പുരുഷനായ ഹരിയുമായി സംബന്ധിക്കാൻ ഉന്നതങ്ങളിലേക്ക് ശിശുമാര ചക്രത്തിലേക്ക് ഗമിക്കുകയും ചെയ്യുന്നു. ഈ ചക്രമൊക്കെ നമ്മുടെ ശരീരത്തിലുള്ളതാണ്. നമുക്ക് നോക്കാം പ്രഭാതരുടെ ഭാവാർത്ഥത്തിൽ സമയമുണ്ടോ? വിശ്വപ്രപഞ്ചം നോക്കട്ടെ ഞാൻ. വിശ്വപ്രപഞ്ചത്തിന്റെ ധ്രുവ നക്ഷത്രത്തെയും അതിനു ചുറ്റുമുള്ള വലയത്തെയും ശിശുമാര വലയം എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പോൾ ഈ ശിശുമാര വലയം എന്ന് പറയുന്നത് ധ്രുവലോകത്തിന്റെ ചുറ്റിലുമാണ് ഉള്ളത്. നമ്മുടെ ശരീരത്തിന്റെ ഭാഗമായിട്ടല്ല ഇവിടെ പറയുന്നത്. വിശ്വപ്രപഞ്ചത്തിന്റെ ധ്രുവ നക്ഷത്രത്തെയും അതിനു ചുറ്റുമുള്ള വലയത്തെയുമാണ് ശിശുമാര വലയം എന്ന് വിശേഷിപ്പിക്കുന്നത്. അതിൽ പരമദിവ്യോത്തമ പുരുഷന്റെ ക്ഷീരോദകശായ വിഷ്ണുവിന്റെ സ്ഥാനിക ലോകം സ്ഥിതി ചെയ്യുന്നു. അവിടെ എത്തുന്നതിന് മുമ്പ് ബ്രഹ്മലോകത്തെത്താൻ യോഗി ആകാശഗംഗയെ തരണം ചെയ്യുന്നു. അപ്പോൾ പൂർണ്ണമായിട്ടും ഇത് നമ്മുടെ ശരീരത്തിനെ കുറിച്ചല്ല പറയുന്നത്. ക്ഷീരോദകശായ വിഷ്ണുവിന്റെ ധാമം ഇരിക്കുന്നത് ധ്രുവലോകത്തിലാണ്. ആ ധ്രുവലോകത്തിന് ചുറ്റുമാണ് ശിശുമാര വലയം. ശിശുമാര വലയം ഇരിക്കുന്നത് ധ്രുവലോകത്തിന് ചുറ്റിലുമാണ്. അവിടെ എത്തുന്നതിന് മുമ്പ് ബ്രഹ്മലോകത്തെ എത്താൻ യോഗി ആകാശഗംഗയെ തരണം ചെയ്യുന്നു. അപ്പൊ ആകാശഗംഗയെ തരണം ചെയ്തിട്ടാണ് ബ്രഹ്മലോകത്ത് എത്തുന്നത്. ബ്രഹ്മലോകത്തിനും അപ്പുറത്താണ് ആരുള്ളത്? ധ്രുവ മഹാരാജാവിന്റെ ലോകം ഇരിക്കുന്നത്. കാരണം അത് ക്ഷീരോദകശായ വിഷ്ണുവിന്റെ വാസസ്ഥലമാണ്. ബ്രഹ്മലോകത്തേക്കുള്ള മാർഗമധ്യേ യോഗി ആദ്യം അഗ്നിദേവന്റെ ലോകമായ വൈശ്വാനര ലോകത്ത് എത്തിച്ചേരുകയും അവിടെ വെച്ച് ഭൗതിക ലോകവുമായി സമ്പർക്കത്തിലായിരുന്നപ്പോൾ ഉണ്ടായ എല്ലാ അശുദ്ധികളെയും പാപങ്ങളെയും പൂർണ്ണമായും പ്രക്ഷാളനം ചെയ്ത് പരിശുദ്ധനായി തീരുകയും ചെയ്യുന്നു. നഭോമണ്ഡലത്തിലെ ആകാശഗംഗയെ വിശ്വപ്രപഞ്ചത്തിലെ അത്യുന്നത ലോകമായ ബ്രഹ്മലോകത്തേക്ക് നയിക്കുന്ന മാർഗമായി ഇതിനെ ആവിഷ്കരിച്ചിരിക്കുന്നു. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് ഒരു യോഗി ചെയ്യുന്നതാണ്. ഒരു അഷ്ടാംഗ യോഗ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു യോഗിയുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. ആ യോഗി ആധ്യാത്മിക ലോകങ്ങളിലേക്ക് എത്തണമെങ്കിലുള്ള പ്രോസസ്സാണ് ഇത് പറയുന്നത്. ഇത് ക്ഷീരോദകശായ വിഷ്ണു അല്ലെ. ഈ പറയുന്ന ക്ഷീരോദകശായ വിഷ്ണുവിന്റെ ലോകവും എവിടെയാണ്? ഈ ഭൗതിക ലോകത്ത് തന്നെയാണ് അല്ലെ. ധ്രുവ മഹാരാജാവിന്റെ ലോകം എന്ന് പറയുന്നത് ഭൗതിക ലോകത്താണ്. പക്ഷേ ഒരു വ്യത്യാസം എന്താന്ന് വെച്ചാല് ഇത് ക്ഷീരോദകശായ വിഷ്ണുവിന്റെ ധാമമായതുകൊണ്ട് അവിടെ ഇരുന്ന് നമുക്ക് ഭക്തിയുത സേവനം ചെയ്യാൻ. ധ്രുവലോകത്തേക്ക് പോകുന്നവര് ഭഗവാന്റെ ഭക്തന്മാരാണ് അവിടെ. പക്ഷെ ഈ ഒരു ബ്രഹ്മാവിന്റെ ആയുസ് കഴിയുമ്പോൾ അവിടെയും ഉണ്ടാവും പ്രളയം ഉണ്ടാവും അല്ലെ. ആ പ്രളയം കഴിഞ്ഞാൽ അവർക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കും. അപ്പൊ അതിന് വേണ്ടുന്ന പ്രോസസ്സാണ് യോഗി ചെയ്യുന്ന, അത്തരത്തിലുള്ള ഒരു യോഗി ചെയ്യുന്ന പ്രോസസ്സാണ് ഇവിടെ പറയുന്നത്. ബ്രഹ്മലോകത്തേക്ക് എത്തുന്നതിന് മുമ്പ് വൈശ്വാനര ലോകത്ത് പോയി അവിടെ നിന്ന് നമ്മുടെ എല്ലാ പാപങ്ങളെയും കഴുകിക്കളയുന്നു, അല്ലെങ്കിൽ എല്ലാ അശുദ്ധികളെയും ഇല്ലാതെയാക്കുന്നു. അഗ്നിദേവന്റെ അടുത്ത് പോയാൽ എങ്ങനെയാണ് കരിച്ചു കളയാണ് ചെയ്യുക അല്ലെ. അഗ്നിദേവന്റെ അടുത്ത് പോയി നമ്മുടെ എല്ലാ പാപങ്ങളെയും ഇല്ലാതെയാക്കിയിട്ട് വേണം ക്ഷീരോദകശായ വിഷ്ണുവിന്റെ ധാമമായ ധ്രുവലോകത്തിലേക്ക് എത്താനായിട്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. കൃഷ്ണ മാതാജി, എനിക്ക് രാജശ്രീ മാതാജിയുടെയും